ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹ്യൂമൻ ആനിമൽ ഹൈബ്രിഡ്സ് വരാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ ഹ്യൂമൻ ആനിമൽ ഹൈബ്രിഡ്സ് വരാണെങ്കിൽ അവർ സൂപ്പർ ഹീറോ പോലെയാവോ, അതോ സൂപ്പർ വില്ലൻ പോലെയാവോ, അത് നമ്മുടെ ലോകത്തിന് നല്ലതാവോ അതോ ചീത്തയാവോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ വിത്തൗട്ട് എനി ഫർദർ അഡു, വെൽക്കം ടു അവർ ചാനൽ ബേർഡ് മിസ്റ്ററീസ്. ലെറ്റ്സ് സ്റ്റാർട്ട് ദ വീഡിയോ. ചില ആൾക്കാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല എന്തുട്ടാണ് ഈ ഹൈബ്രിഡ്സ് എന്ന് പറഞ്ഞ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഹൈബ്രിഡ്സ് എന്ന് പറഞ്ഞ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ജീവികളെ കൊണ്ട് മേറ്റ് ചെയ്യിപ്പിച്ച് പുതിയൊരു ജീവിനെ ഉണ്ടാക്കുന്നതാണ് ഈ ഞാൻ ഹൈബ്രിഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഭൂമിയിൽ ജീവിക്കണ കുറച്ച് ഹൈബ്രിഡിനെ കുറിച്ചിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും. അപ്പോൾ ഗോളാർ ബിയർ എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ്, അതായത് പോളാർ ബിയറും പിന്നെ ഗ്രിസി ബിയർ എന്ന് പറഞ്ഞ ഒരു ബിയറിനെയും കൊണ്ട് ഒരുമിച്ച് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടാണ് ഈ ഗോളാർ ബിയർ എന്നുണ്ടാവുന്നത്. അതുപോലെ തന്നെ ലിഗർ, അതായത് സിംഹവും പുലിയും കൂടിയിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. പിന്നെ സോങ്കി, അതായത് സീബ്രയും പിന്നെ ഡോങ്കിയും കൂടി മീറ്റ് ആവുന്നത്. പിന്നെ കാമ, അതായത് ക്യാമലും പിന്നെ ലാമയും കൂടിയിട്ട് ബ്രീഡ് ചെയ്തിട്ടുണ്ടാവുന്ന ജീവികളാണ് ഈ കാമ എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലത്തെ ജീവികളെ ഇപ്പം മൃഗങ്ങളിൽ നമുക്ക് ചെയ്യാനായിട്ട് അനുവാദം ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ മനുഷ്യന്മാർ ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടാവുന്നതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഹ്യൂമൻ ആനിമൽ ഹൈബ്രിഡ്സ് ഉണ്ടാക്കുമ്പോൾ തന്നെ ഹ്യൂമൻസിന് കിട്ടും, കുറേ ആനിമൽസിൻ്റെ എബിലിറ്റീസ് ഹ്യൂമൻസിന് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടണമല്ലോ, അതല്ല നമ്മളതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഈ കയ്യിൽ നിന്ന് നഖം വരുത്താൻ പറ്റണമെന്നും പിന്നെ ഈ പറക്കാൻ പറ്റണമെന്നും പിന്നെ അതുപോലെ നല്ല ശക്തി ഉണ്ടാവണമെന്നൊക്കെ എല്ലാവരും ഒരു കാലത്ത് സ്വപ്നം കണ്ട സൂപ്പർ പവേഴ്സ് തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു നല്ല കാര്യം തന്നെയാണെന്ന് തന്നെയാണ് നമുക്ക് തോന്നുക. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ കുറച്ച് വ്യത്യസ്തരായ ആൾക്കാരാണ് നമ്മളെന്തോരം അകറ്റി നിർത്താറും പിന്നെ ഒറ്റപ്പെടുത്തുന്ന അനുഭവങ്ങളൊക്കെയാണ് അവർക്ക് ഉണ്ടാവാറ്. കാരണം അവർ ബാക്കിയുള്ളവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്തരായ കാരണം കൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഹൈബ്രിഡ്സ് ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തോരം ഡിസ്ക്രിമിനേഷനാണ് ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് ആലോചിച്ച് നോക്കി. കാരണം അവരും ബാക്കിയുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ഇവരിനെയൊക്കെ ചില ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കാൻ നോക്കും. അതായത് ഇവരിനെ പട്ടാളത്തിലേക്കൊക്കെ എടുക്കുക, അല്ലെങ്കിൽ വല്ല മിലിറ്ററി ഓപ്പറേഷൻ അല്ലെങ്കിൽ ജീവൻ വെച്ചിട്ട് തന്നെ കളിക്കാനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ ഇവരിനെ ചൂസ് ചെയ്യുന്നുണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ബാക്കിയുള്ളവരെക്കാളും ശക്തരൊക്കെ ആയി കാണുകൊണ്ടും പിന്നെ കുറേ പണിയെടുക്കാനൊക്കെ ആയിരിക്കും ഇവനെ ഉപയോഗിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു എത്തിക്കലായി നോക്കുകയാണെങ്കിൽ നല്ല കാര്യമാണെന്ന് നമുക്ക് തോന്നില്ല. പക്ഷേ ഈ ജെനറ്റിക്സും പിന്നെ ഈ പുതിയ ശാസ്ത്ര രീതികളൊക്കെ നമുക്കൊരു വലിയൊരു സാധ്യതയിലേക്കാണ് ഇവർ നമ്മളെ കൊണ്ടുപോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതായത് നമുക്ക് ഈ മൃഗങ്ങളുടെ ഈ ഓർഗൻസൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അവയവങ്ങളാക്കി മാറ്റാൻ പറ്റുകയാണെങ്കിൽ ഈ അവയവദാനങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു പോസിബിലിറ്റിയാണ് ഇവർ മുന്നോട്ട് വെക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതായത് ഇന്നത്തെ കാലത്തൊക്കെ മതിയായ അവയവങ്ങൾ കിട്ടാണ്ട് കുറേ പേര് മരിക്കുന്നു. പിന്നെ ഈ അവയവങ്ങൾ കിട്ടാനായിട്ട് നമ്മൾ മനുഷ്യന്മാരെ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്യണത്. അതായത് നമുക്ക് ഒരു മനുഷ്യൻ്റെ അവയവം തന്നെയും ബാക്കിയുള്ളവർക്ക് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതുപോലെ നമുക്ക് ആനിമൽസിൻ്റെ DNA റെപ്ലിക്കേറ്റ് ചെയ്ത് അതിനൊരു വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് മനുഷ്യന്മാർ ഇതുപോലെയുള്ള അവയവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഈ അവയവദാനത്തിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതായത് ഈ അവയവ കച്ചവടമൊക്കെ ഇപ്പം വ്യാപകമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതൊക്കെ ചില ആൾക്കാർ മുതലെടുത്തുകൊണ്ട് ഈ അവയവങ്ങൾ ബാക്കിയുള്ളവരെ അടിച്ചു മാറ്റി വെക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിർത്താനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് വഴിയായിട്ട് സാധിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യാനായിട്ട് സ്ഥാപനങ്ങൾക്കൊന്നും ഗവൺമെൻറ് ഫണ്ടിങ് ഒന്നും കൊടുക്കാറില്ല. 2019 ഹിറോമിറ്റ്സു നാക്കുച്ചി എന്ന് പറഞ്ഞ ഒരു ജാപ്പാനീസ് ജാപ്പാനീസ് ഗവൺമെൻറ് ഈ ഓർഗൻസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള അംഗീകാരം കൊടുക്കുകയാണ്. ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ആനിമൽ എംബ്രിയോടെ ഈ പ്രത്യേക ഓർഗൻ ഉണ്ടാക്കുന്ന ആ ജീനെ ഒരു റിമൂവ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഹ്യൂമൻ സ്റ്റെം സെൽ അതിൽ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ആ ആനിമൽ ഇങ്ങനെ വളർന്നു വരുന്നതാകുമ്പോൾ അതിലത്തെ ഓർഗൻ മനുഷ്യന്മാർക്ക് ഉപയോഗിക്കുന്ന തരത്തിലാക്കി എടുക്കാൻ പറ്റുന്നതാണ് ഇവർ പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് വഴിയായി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഓർഗൻസിന് വേണ്ടി, അതായത് ഈ അവയവങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ മനുഷ്യന്മാരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നേരെ ഈ ആനിമൽസിൽ നിന്ന് നമുക്ക് ആ ഓർഗൻ എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാക്കും എന്നാണ് ഇങ്ങനത്തെ ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഹ്യൂമൻ സെൽസ് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഒരു തരത്തിലും അവരുടെ ഇൻ്റലിജൻസിനെയോ അതോ കോൺഷ്യസിനെയോ ഒന്നും ബാധിക്കാൻ പാടില്ല. അതായത് അവർ നമ്മളെപ്പോലെ ചിന്തിക്കാനോ അവർക്ക് സ്വയം അവയർനെസ് ഉണ്ടാവാനോ പാടില്ല. കാരണം അതൊക്കെ ഒരു എത്തിക്സിനെതിരായിട്ടാണുള്ള കാര്യമായി കഴിഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ലെന്ന ഒരു വ്യവസ്ഥിതിയും പിന്നെ ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഹ്യൂമൻ ആനിമൽ ഹൈബ്രിഡ്സ് വന്നുണ്ടാവണ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ചില്ലറയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ മെഡിക്കൽ രംഗം പിന്നെ ഫാർമസി ഇതിനൊക്കെ ആധാരമായിട്ടുള്ളത് ഇപ്പോൾ കളിക്കുന്ന ഒരു ഹ്യൂമൻ സ്പീഷീസാണ്. ഈ ഹ്യൂമൻ സ്പീഷീസിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന മെഡിക്കൽ രംഗങ്ങളും പിന്നെ ഫാർമസിയും ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഇതുപോലത്തെ ആൾക്കാർ വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വേറെ കാര്യങ്ങൾ ഒരുക്കേണ്ടി വരും. പിന്നെ അതും കഴിഞ്ഞിട്ട് ഇൻഷുറൻസും അതുപോലത്തെ സംഭവങ്ങളൊക്കെ മാറ്റേണ്ടി വരും. അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് പിന്നെ ഭാവിയിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിലേക്ക് കൂടുതൽ ചിന്തിച്ച് ഇറങ്ങി പിന്നെ അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ്
റിയലേഷനായ സ്ഥിതിക്ക് തൽക്കാലം നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കണതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇത് ഭാവിയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഭാവിയിൽ ഇങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല കണ്ടൻറ്റുകൾ എല്ലാ ദിവസവും ഡെയിലി കിട്ടാനായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബൈ.